സൗണ്ട് ഓഫ് ലൈഫിന്റെ യമ്മി തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരമ്പരാഗതമായ ചില രുചിക്കൂട്ടുകൾ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകാറുണ്ട്. അത്തരമൊരു രുചിക്കൂട്ടിനെ പരിചയപ്പെടുത്തുകയാണ് ഇന്ന്. അവതരിപ്പിക്കുന്നത് നിഷ പ്രദീപ്. നമസ്കാരം, എൻ്റെ പേര് നിഷ. പൂനെയിലാണ് താമസം. നാട്ടിലൊറ്റപ്പാലത്താണ് വീട്. നാട്ടിലെപ്പോൾ പോകുമ്പോഴും അതെ, ഊണിന് എത്ര വിഭവം ഉണ്ടെങ്കിലും അമ്മ ഉണ്ടാക്കിയ കറിവേപ്പിലപ്പൊടി ടേബിളിൽ ഉണ്ടോയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് കഴിക്കാതിരിക്കാറുള്ളൂ. നമുക്കൊക്കെ അറിയാം കറിവേപ്പിലയുടെ ഔഷധ ഗുണങ്ങൾ. വിറ്റാമിൻസ് ഉണ്ട്, ഐസൈറ്റിനും ഡൈജഷനും നല്ലതാണ്, ഡയബറ്റിക്സ് കൊളസ്ട്രോൾ കുറയ്ക്കും, അകാലനര തടയും, മുടി കൊഴിച്ചിൽ കുറയ്ക്കും. പക്ഷെ ഇതൊക്കെ അറിഞ്ഞിട്ടും അതെ, കറിവേപ്പില നമ്മള് കറിയിന്നും സാമ്പാറിനും എല്ലാത്തിനും ചട്നിന്നും ഒക്കെ എടുത്തു കളയലാണ് പതിവ്, മെയിൻലി കുട്ടികള്. അപ്പൊ ഇങ്ങനെ കറിവേപ്പില പൊടി ഉണ്ടാക്കി വെച്ചാൽ നമുക്കത് ഉറപ്പ് വരുത്താം ഇതിന്റെ ഔഷധ ഗുണങ്ങൾ കുട്ടികൾക്കും എത്തിയുന്നുള്ളത്. ഇതൊക്കെ കൂടാണ്ട് കറിവേപ്പില പൊടി ഉണ്ടാക്കിയ ഇതിന്റെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് ഇതിന്റെ ഷെൽഫ് ലൈഫും അധികമാണ്. ഒരു നല്ല ഗ്ലാസ് കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ കാലം നിൽക്കും. അപ്പൊ നമുക്കിന്ന് കറിവേപ്പിലപ്പൊടി തയ്യാറാക്കാം. കറിവേപ്പിലപ്പൊടി ഉണ്ടാക്കാനായിട്ട് ഒരു 2 കപ്പോളം നമ്മൾ പൊട്ടിച്ചു വെച്ച കറിവേപ്പില ഒന്ന് തുണി കൊണ്ട് നന്നായിട്ട് തുടച്ചു വെച്ചത്, 15 ചുവന്ന മുളക്, ഒരു 4-5 പീസ് ഇങ്ങനത്തെ ഇഞ്ചി, 15ഓളം വെളുത്തുള്ളി, 1 കപ്പ് തേങ്ങ ചിരകിയത്, ഒരു നാരങ്ങ സൈസിലുള്ള പുളി, 2 ടേബിൾ സ്പൂൺ ഉഴുന്ന്. ഇനി ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് ചോക്കനെ വറുത്തെടുത്തിട്ട് അതിൽ കുറച്ച് കായപ്പൊടിയും ഒരു ചെറിയ പീസ് ശർക്കര, ഉപ്പ് വേണ്ടതുപോലെ ചേർത്തിട്ട് പൊടിച്ചെടുക്കാം. ഇന്നത്തെ രുചിക്കൂട്ട് കണ്ടല്ലോ. എല്ലാവരും വീട്ടിലുണ്ടാക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. അതുവരെ നമസ്കാരം.